നമസ്കാരം. കൗമുദി ടി വിയുടെ കാർഷിക പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഗൾഫിൽ ഓട്ടോമൊബൈൽ രംഗത്ത് നിന്ന ഒരാൾ നാട്ടിൽ വന്ന് മണ്ണിൽ പച്ചപ്പ് തീർക്കുന്നത് പുതുമയല്ല. എങ്കിലും സർവസ്വവും ഒരു കൂടാരത്തിൽ ഒതുക്കുന്ന ഒരു കാഴ്ച കൊല്ലത്ത് കരീപ്രയിലുണ്ട്. ശങ്കർ എന്ന പ്രവാസി മലയാളി സൗവർണിക എന്ന കൃഷിഫാമിൽ തീർക്കുന്ന മാന്ത്രികത. ആടുകളും കോഴിയും ഇഞ്ചിയും മഞ്ഞളും ഡ്രാഗൺ പഴങ്ങളും പൂവാലികളും ഒക്കെ ചേർന്ന് തീർക്കുന്ന സമഗ്ര പുരയുടെ കൃഷി മാതൃക കാണാം ഇത്തവണ ഹരിതസുന്ദരം കൊല്ലത്തെ കരീപ്ര സൗവർണിക ഫാമിൽ നിന്ന്. കൊല്ലത്ത് കരീപ്രയിലെ ഇലയം. ഇലയമെന്നാൽ കർഷകരുടെ ഭൂമിയാണ്. ഇലയത്തിൻ്റെ ആകാശത്ത് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും വേർപ്പുനീരുണ്ട്. ഇലയത്താണ് സൗവർണിക ഫാം. ഒരു പ്രവാസി മലയാളിയുടെ സ്വപ്നമാണ് സൗവർണിക. അത് അങ്ങേയറ്റം സാക്ഷാത്കരിക്കുവാൻ വേർപ്പൊഴുക്കുന്നത് ശങ്കർ എന്ന കർഷകൻ. ഇൻഷുറൻസും ഓട്ടോമൊബൈൽ രംഗവുമൊക്കെയായി 30 വർഷങ്ങൾ, ഒടുവിൽ നാട്ടിലേക്ക് തിരികെ. ഏതൊരു പ്രവാസി മലയാളിയെയും പോലെ വലിയ ആശങ്കകൾ ശങ്കറിനുമുണ്ടായിരുന്നു. എങ്കിലും കുഞ്ഞിലെ മനസ്സിൽ സ്ഥാനം പിടിച്ച കൃഷിയിൽ കൈനോക്കാമെന്ന് കരുതി. പച്ചപ്പായ പച്ചപ്പൊക്കെയും മണ്ണിൽ തീർക്കുവാൻ ശങ്കർ ചില്ലറയൊന്നുമല്ല കഷ്ടപ്പെട്ടത്. ഹ്രസ്വകാല വിളകളിലായിരുന്നു ആദ്യം കൈതൊട്ടത്. ഇഞ്ചിയും മഞ്ഞളും എപ്പോഴും എവിടെയും ഡിമാൻഡുള്ള ഇനങ്ങൾ. ഇഞ്ചിയിലാകട്ടെ കാർഷിക സർവകലാശാലയുടെ വരത തന്നെ ഇനം. നോക്കിയും കണ്ടുമൊക്കെ നിന്നാൽ വർഷാന്ത്യത്തിൽ ഒരു മൂട്ടിൽ നിന്നും 5 കിലോ കൊയ്തെടുക്കാം. കിലോയ്ക്ക് 400 മുതൽ 500 വരെ രൂപ വില കിട്ടും. ശ്രദ്ധിക്കണം, ഇഞ്ചി കൃഷി വാരം കോരിയാണ് നടി. കാലിവളവും കോഴിവളവും ഒക്കെ തന്നെയാണ് ഇഞ്ചിയുടെ അടിവളം. കരിയിലകൾ പുതയിട്ട് കയറ്റി മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞ് നട്ടാൽ ഇഞ്ചി ലാഭം കൊയ്യുമെന്ന് ഉറപ്പ്. കടകൾ തമ്മിൽ 1 അടിയാണ് വ്യത്യാസം. അഴുകൽ രോഗമാണ് ഇഞ്ചിയുടെ പ്രധാന രോഗം. അതിൽ വളരെ ശ്രദ്ധിക്കണം. നാമ്പുകൾ പിഴുത് കയ്യിലേക്ക് വന്നാൽ അഴുകൽ ആരംഭിച്ചു എന്നർത്ഥം. അപ്പോൾ തന്നെ മരുന്നുകൾ ചെയ്യണം. വർഷാന്ത്യത്തിൽ തന്നെ വിളവെടുക്കാം എന്നതാണ് വരദ ഇഞ്ചിയുടെ നേട്ടം. വിളവെടുത്ത് വിപണിയിലെത്തിച്ചാൽ അപ്പോഴേ തന്നെ നേട്ടം കയ്യിലെത്തും. ഇടതൂർന്നാണ് മഞ്ഞൾ കൃഷി. മഞ്ഞളിന് ഡിമാൻഡ് കുറഞ്ഞൊരു കാലമില്ല. ഇഞ്ചിയോടത്രയും ശ്രദ്ധ വേണ്ട മഞ്ഞളിന്. താരതമ്യേന കേട് നന്നേ കുറവ്. മഞ്ഞളിനും ഹ്രസ്വമായ കൃഷിക്കാലമാണ്. മഞ്ഞൾ എടുത്ത് പുഴുങ്ങി ഉണക്കിപ്പൊടിച്ച് മഞ്ഞപ്പൊടിയാക്കിയാൽ അതും വിപണിയിൽ നേട്ടം തന്നെ. ഇഞ്ചി കൃഷിയിലെ ഉയരുകയും താഴുകയും ചെയ്യുന്ന വിപണി വിലയെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചുമൊക്കെ നന്നായി അറിയാം ശങ്കറിന്. അതൊക്കെയും ഹരിതം സുന്ദരവുമായി പങ്കുവച്ചു. കരീപ്രയിലെ സൗവർണികയിലെ കൃഷിയുടെ നായകൻ ശങ്കർ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമസ്കാരം ശങ്കർ. നമസ്കാരം ശങ്കർ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു നല്ല കൃഷിത്തോട്ടത്തിലാണ്. അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഈ ശരിക്കും ഈ ഇഞ്ചി മഞ്ഞൾ അങ്ങനെയുള്ള നാണ്യവിളകൾ അത് കൃഷി ചെയ്യാൻ തുടങ്ങിയാൽ ഒരു ലാഭമുണ്ടോ? നല്ല ലാഭമാണ്. ഇതാരാണ് ഇഞ്ചിയുടെ ആവശ്യക്കാരൻ? ഇഞ്ചിയുടെ ആവശ്യക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിപണിയിലാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഈ തൈയും അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം തന്നേക്കുന്ന സാധാരണ പറയുന്നത് കൊട്ടാരക്കര എന്നാണ്, കൃഷിഭവന KVK എന്ന് വെച്ചാൽ അവരാണ് ഒരുപാട് പ്രോത്സാഹനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചിയായാലും മറ്റുള്ള തൈകളായാലും എല്ലാം ഒരുപാട് സാധനവും, അതേമാതിരി കരിപ്ര കൃഷിഭവനിൽ നിന്നും ഒരുപാട് കാര്യങ്ങളത് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സപ്പോർട്ടൊക്കെ ഉണ്ട് അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട്. ഇപ്പോൾ ഈ ഒരു മൂടി ഇഞ്ചി എടുത്താൽ ഇപ്പോൾ നല്ല വിളഞ്ഞ് ഇപ്പോൾ എത്ര നാളതിൻ്റെ ഒരു ആദായം എത്ര നാൾ കഴിയുമ്പോഴേ? ഇതിപ്പോൾ 1 വർഷമാകും എടുക്കണമെന്ന്. 1 വർഷം? 1 വർഷമാകും. അപ്പോൾ 1 വർഷമായി നല്ല തടത്തിൽ നിന്ന് നമ്മൾ ഒരു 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 മൂടി ഇങ്ങനെ പൊക്കി എടുക്കുകയാണ്. എത്ര ഏകദേശം എത്ര? 5 കിലോ 6 കിലോയ്ക്ക് മേളിൽ തന്നെ കിട്ടും. നല്ല മൂടാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. ഇതിപ്പോൾ ഈ ഇഞ്ചിക്ക് സാധാരണ ഇങ്ങനെ കേടൊക്കെ വരാറുണ്ട്? കേട് വരാറുണ്ട്, അതിന് മരുന്നടിക്കാനുണ്ട്.
എന്ത് കേടാണ് ഇതിന് സാധാരണ? ഇതിനെ കിടന്നു കഴിഞ്ഞാൽ ഈ അഴുകൽ രോഗമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഊരി വരും. ഊരി വന്നു കഴിഞ്ഞാൽ ചുവടെല്ലാം അഴുകിയ ഒരു ഭാവമാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. നമുക്കിത് പുറത്ത് നോക്കി തന്നെ മനസ്സിലാവും. ആ മനസ്സിലാവും. മഞ്ഞ കളർ വരുന്നുണ്ട്. ആ നിൽക്കുന്ന വന്ന് രണ്ടെണ്ണം മഞ്ഞ കളറുണ്ട്. ഇതിപ്പോൾ വാരംകോരിയിൽ നട്ടിരിക്കുന്നത്? ആ വാരംകോരിയാണ്. എത്ര അകലത്തിലായി നടുന്നത്? അകലം ഒരു ഒരടിക്കകത്ത്, ഒരടി ഗ്യാപ്പ്, ആ ഒരടി ഗ്യാപ്പ് വെച്ചിട്ടാണ് സാധാരണ നടാറുള്ളത്. ഇങ്ങനെ നട്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തൊക്കെ വളം പല്ലത്തേക്ക്? വളം ചെയ്യണം. നമ്മൾ ചാണകത്തിൻ്റെ വെള്ളം കലക്കി തളിച്ചു കൊടുക്കണം. പിന്നെ ഈ അഴുകൽ രോഗം വരാതിരിക്കാനുള്ള മരുന്നുകളുണ്ട്. ആ അതുമൊക്കെ മേടിച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. അതെല്ലാം പൊതുവെ ഈ നാണ്യവിളകളുടെ കൂട്ടത്തിൽ ഒരു സേഫായ കൃഷിയാണ്. സേഫാണ്. ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് അഴുകിപ്പോകും. മഴ ഇതിനൊരു ബുദ്ധിമുട്ടാണ്? മഴ ബുദ്ധിമുട്ടാണ്. ചൂടും വേണം, നല്ല വെയിലും വേണം. അതേമാതിരി അത്യാവശ്യം വെള്ളത്തിൻ്റെ ആവശ്യവുമുണ്ട്. മഞ്ഞളുടെ കാര്യം, മഞ്ഞളിന് എങ്ങനെ വില? മഞ്ഞള് വില കറക്റ്റ് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടില്ലായിരുന്നു മഞ്ഞളിന്. അത് കാരണം മഞ്ഞളുടെ വില കറക്റ്റ് അറിയുന്നില്ല. പിന്നെ മഞ്ഞളിന് ആവശ്യക്കാരുണ്ട്. മഞ്ഞ ഇഷ്ട വിപണിയിൽ ഏത് സാധനവും, ഒരു സാധനത്തിന് ആവശ്യമില്ലാതില്ല, എല്ലാ സാധനത്തിനും ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇത് തന്നെ ഈ മൂല്യവർദ്ധിത മഞ്ഞൾ ചില മിക്ക ആളുകളും കൃഷി ചെയ്തിട്ട് അത് മഞ്ഞൾ പൊടിയാക്കി വിപണിയിൽ നല്ല പാക്ക്, നല്ല അത് ഉണക്കി അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴുങ്ങിയൊക്കെ എടുത്തിട്ട് അങ്ങ് കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. അത് ചെയ്ത് പൗഡറാക്കി കൊണ്ടുവന്ന് കൊടുത്താൽ നല്ല വില, നമ്മൾ മാർക്കറ്റിൽ മേടിക്കുന്നതിനെ കാട്ടി നല്ല വില ഈ നാടൻ മഞ്ഞളിന് കിട്ടും. മഞ്ഞളും ആ ഇഞ്ചിയും ആണ് ഇതിനകത്ത് ഏറ്റവും മികച്ച. ആ അതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അല്പം വെണ്ടയൊക്കെ ചെയ്യും. വെണ്ടയുണ്ട്, പച്ചക്കറി മിക്കവാറും ഉണ്ട്. ആ സൈഡിലൊക്കെ പച്ചക്കറിയും ഇപ്പോൾ ഉണ്ട്. ആ പടവലുണ്ട്. ഈ പപ്പായ, പപ്പായ എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡൻ പപ്പായാണ് ഏതിക്കുന്നത്. ആ പ്രത്യേക വെറൈറ്റിയാണ്. എന്താ ഇതിൻ്റെ ഒരു നേട്ടം? അല്ല, കളർ തന്നെ വ്യത്യാസമാണ്. യെല്ലോ കളറാണ്. ആ ഗോൾഡ് കളറുമാതിരി തന്നെ അതിൻ്റെ വ്യത്യാസം. അതായത് നല്ല വിലയും ആണ്. കിലോയ്ക്ക് 100 രൂപയ്ക്ക് മുകളിൽ അതിൻ്റെ വിലയും കിട്ടുന്നുണ്ട്. എത്ര നാൾ കഴിഞ്ഞാൽ ആദായം എടുക്കാം? ഇതിപ്പോൾ ഒരു 6-7 മാസം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പപ്പായ. പപ്പായ ചെയ്യാം. ഈ ഇടയ്ക്ക് പപ്പായ ചെയ്ത് കൊടുക്കുന്നു. വീടിൻ്റെ കമാനത്തിലേക്ക് കടന്നു വരുന്ന ആരെയും ആദ്യം വരവേൽക്കുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലാണ്. ചില്ലറക്കാരനല്ല പാഷൻ ഫ്രൂട്ട്. 3 വർഷമാണ് തുടർച്ചയായി ആദായം കിട്ടുക. നിരവധി ജീവിതശൈലി രോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധി കൂടിയാണ് പാഷൻ ഫ്രൂട്ട്. സമാനതകളില്ലാത്ത മൂലകങ്ങളുടെ കലവറ. പന്തലിൽ പച്ചപ്പ് നിറഞ്ഞ പഴങ്ങൾ അങ്ങനെ നിറഞ്ഞു നിൽക്കും. ആഴ്ച അന്ത്യത്തോടെ തന്നെ അവ മഞ്ഞ നിറത്തിലേക്ക് മാറും. 3 വർഷത്തെ സുസ്ഥിര ആദായമുണ്ട് പാഷൻ ഫ്രൂട്ടിന്. എപ്പോൾ പറിച്ചാലും നേട്ടം തന്നെ. പാഷൻ ഫ്രൂട്ടിൻ്റെ താഴെ ചെറിയ തണലിൽ വളരുന്നവരാണ് വഴുതന. പൂസപ്പർപ്പിളും ഹരിതയുമൊക്കെ ഉണ്ട്. താരതമ്യേന കേടുകുറഞ്ഞ ഇനമാണ് പൂസപ്പർപ്പിൾ. വഴുതനയിലെ വയലറ്റ് വർണ്ണമാണ് പൂസപ്പർപ്പിളിനെ വ്യത്യസ്തമാക്കുന്നത്. ഹരിതയാകട്ടെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഇനം. നീണ്ടുരുണ്ട് വഴുതന പ്രേമികളുടെ ഹൃദയം കവരുന്നവരാണ് ആകൃതി കൊണ്ട് ഹരിത. കൃഷിയിലെ ഇരട്ട സമ്പ്രദായവും പരീക്ഷിക്കുവാൻ ശങ്കർ മറന്നില്ല. ആടുകൾക്കും ബ്രോയിലർ കോഴികൾക്കും നാടൻ കോഴികൾക്കുമായി ഒറ്റ കൂടാരം. അതാകട്ടെ 80 അടി നീളത്തിലും 21 അടി ഉയരത്തിൽ. തട്ടുപന്തലിലാണ് കൃഷി. മുകളിൽ ആടെങ്കിൽ താഴെ കോഴികൾ. ആടുകൾക്കാകട്ടെ സ്ലാറ്റ് ഫ്ലോറുകളാണ് പണിതത്. കോയമ്പത്തൂരിൽ നിന്നുമാണ് സ്ലാറ്റ് ഫ്ലോറുകൾ എത്തിച്ചത്. ചതുരശ്ര അടിക്ക് 65 രൂപ നിരക്കിൽ സ്ലാറ്റുകൾ എത്തിച്ചു. 400 ചതുരശ്ര അടിയുണ്ട് ആടുകൂടിൻ്റെ തറവിസ്തൃതി. 15 വർഷക്കാലം കേടുകൂടാതെ ഇരിക്കുമെന്ന ഉറപ്പാണ് സ്ലാറ്റ് ഫ്ലോറുകൾക്കുള്ളത്. വശങ്ങളാകട്ടെ കട്ടി കമ്പിവലകൾ കൊണ്ട് മറച്ചിരിക്കുന്നു. ഇരപിടിയന്മാരെയും ഇഴജന്തുക്കളെയും ഒഴിവാക്കാൻ കൂടിയാണിത്. ഷേഡ് നെറ്റുകൾ എവിടെയുമുണ്ട്. എങ്കിലും പകൽ സമയം അനായാസന വായു കടന്നുപോകുന്ന രീതിയിലാണ് ക്രമീകരണം. മലബാറിയാണ് പ്രധാന ഇനം. ഒറ്റ പ്രസവത്തിൽ 2 മുതൽ 3 വരെ കുട്ടികളെ നൽകുന്ന ആടുകളാണ് മലബാറി ആടുകൾ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായി ഇണങ്ങുന്നവർ. താഴെയാണ് ബ്രോയിലർ കൂടാരം. ബ്രോയിലർ കോഴികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ശങ്കർ ചെയ്തിട്ടുണ്ട്. ഉറച്ച കോൺക്രീറ്റ് തറയാണ് ആധാരം. അതിനു മുകളിലുള്ള തടിച്ചീടുകളിലാണ് ബ്രോയിലർ കോഴികൾ നിൽക്കുക. കോബ് എന്ന പ്രശസ്തമായ അമേരിക്കൻ ഇനമാണ് ബ്രോയിലർ. 38 മുതൽ 39 ദിവസം കൊണ്ടുവരെ 2 കിലോ തൂക്കമെത്തുന്നവരാണ് കോബ് കോഴികൾ. 3 കിലോ തീറ്റയിൽ 2 കിലോ തൂക്കമെത്തിയാൽ മികച്ച മാനേജ്മെന്റ് എന്നാണ് ശങ്കർ മനസ്സിലാക്കുന്നത്. വർഷത്തിൽ 5-6 ബാച്ച് കോഴികളെ ഇടാം. വളർത്തുകൂലിക്ക് വേണ്ടി ബ്രോയിലറിനെ വളർത്തുന്ന കർഷകരുണ്ട്.
അത്തരം സമ്പ്രദായങ്ങളോട് ശങ്കരന് താല്പര്യമില്ല. മുകളിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന വെള്ളപാത്രങ്ങളും താഴെ തട്ടിൽ വിശ്രമിക്കുന്ന തീറ്റപാത്രങ്ങളുമൊക്കെ കോഴികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 15 ദിവസം വരെ ഒരു കൂടാരത്തിലും തുടർന്ന് 15 മുതൽ 32 ദിവസം വരെ മറ്റൊരു കൂടാരത്തിലും പിന്നീട് 42-ാം പക്കം വരെ മറ്റൊരു കൂടാരത്തിലുമാണ് ബ്രോയിലർ കോഴികൾ പാർക്കുക. ഓരോയിടത്തും പ്രത്യേക ശ്രദ്ധയും പരിചരണവുമുണ്ട്. കൃത്യമായി തൂക്കം നോക്കിയാണ് ബ്രോയിലർ കോഴികളുടെ പരിപാലനം. തീറ്റ കൊടുക്കുന്നതനുസരിച്ച് ഭാരം വർദ്ധിക്കുന്നുണ്ടോ എന്നറിയണം. തുവൽ മുളയ്ക്കുന്ന പരുവം വരെ ബ്രോയിലർ കോഴികൾക്ക് ചൂട് ആവശ്യമുണ്ട്. അതിനായി പ്രത്യേക ബ്രൂഡർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വെള്ളം ശുദ്ധമായിരിക്കണം. അതുകൊണ്ട് തന്നെ വാട്ടർ സാനിറ്റൈസർ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച ജലമാണ് കോഴികൾക്ക് നൽകാറ്. ഇഴജന്തുക്കൾ കോഴികളെ പിടിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ 2.5 അടി പൊക്കത്തിലാണ് അതിർവരമ്പുകൾ. അതിനു മുകളിൽ കമ്പിവല കണ്ണികൾ അതിർത്തി തീർക്കും. വെയിലിൻ്റെ വീർനെയും മഴയെയുമൊക്കെ തടയാൻ ഫൈബർ കോട്ട ടിൻഷീറ്റുകളാണ് മേൽക്കൂര ആക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ എത്താറ്. 35 രൂപയാണ് ഇന്നത്തെ കുഞ്ഞുവില. എപ്പോൾ വേണമെങ്കിലും ചതിയിൽ അകപ്പെടാവുന്ന ബിസിനസ്സാണ് ബ്രോയിലർ രംഗം. എന്നാൽ ബ്രോയിലർ രംഗത്തെ കർഷകൻ എന്ന വളർത്തുകാരനും കർഷകനിൽ നിന്ന് കോഴിക്കടയിലേക്ക് കോഴികളെ എത്തിക്കുന്ന കടത്തുകാരനും കോഴികളെ ഇറച്ചിയാക്കി വിൽക്കുന്ന ഇറച്ചി വെട്ടുകാരനും എല്ലാം ശങ്കർ തന്നെയായി. അങ്ങനെയെങ്കിൽ ലാഭം വീതിക്കപ്പെടില്ല. വിശ്വാസം നേടുക എന്നതാണ് ഇറച്ചിക്കോഴി വളർത്തലിലെ പ്രധാന കാര്യം. ഹോർമോണോ ആൻറ്റിബയോട്ടിക്കുകളോ ഒന്നും ചേർക്കാതെ 1-ാം തരം കോഴിത്തീറ്റയിലും കിണർവെള്ളത്തിലും വളരുന്ന കോഴി എന്ന പരസ്യം കൂടി കൊടുത്താൽ അത് മെച്ചപ്പെടും എന്ന അഭിപ്രായമുണ്ട് ശങ്കറിന്. ഇറച്ചിക്കോഴിയിലെ അനുദിനം ഉയരുകയും താഴുകയും ചെയ്യുന്ന വിലകളെക്കുറിച്ചും സീസണിനെക്കുറിച്ചും നല്ല അവബോധ്യമുണ്ട്. 500 കോഴിക്ക് 95,000 രൂപ വളർത്തു ചെലവുണ്ട്. എന്നാൽ നോക്കിയും കണ്ടും ശ്രദ്ധിച്ചു നിന്നാൽ 1.5 ലക്ഷം രൂപ വരെ ലാഭം കിട്ടുന്നതാണ് ഈ ബിസിനസ്, ശങ്കർ പ്രതികരിച്ചു. ഈ ബ്രോയിലറിൽ വന്നിറങ്ങിയിട്ടുള്ളവരുടെ എല്ലാം കൈ എപ്പോഴെങ്കിലും പൊള്ളിയിട്ടുണ്ട്? അങ്ങനെ പൊള്ളിയിട്ടുണ്ട്. പൊള്ളിയിട്ടുണ്ട്, നല്ല ആദായം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഓണക്കാലമാണ്, ഇനി ആദായം കിട്ടും. ഇപ്പം നിൽക്കുന്ന വിലയും അത് കഴിഞ്ഞ 2 മാസം മുമ്പുള്ള വിലയും വെച്ച് നോക്കുമ്പോൾ ഇപ്പം അതിൻ്റെ ഒരു 1/4 ഭാഗമേ ഉള്ളൂ. 2 മാസം മുമ്പൊക്കെ 180-185 വരെയൊക്കെ വില വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വില ഒരു 120-122 നിൽക്കുന്നത്. ബ്രോയിലർ രംഗത്ത് 4 ആളുകളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് അതിൻ്റെ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നു, അത് പലരും തമിഴ്നാട്ടുകാരാണ്. പിന്നീട് രണ്ടാമത്തുള്ളവർ അതിനെ കൊണ്ടുവന്ന് വളർത്തുന്ന കർഷകർ, മൂന്നാമത്തെ ആളെന്ന് പറയുന്ന കർഷകൻ്റെ ഫാമിൽ നിന്ന് കൊണ്ടുപോയി ഇറച്ചിക്കടയിൽ കൊടുക്കുന്നവർ, 4-ാമത്തെ ആൾ ഇറച്ചിക്കട. അപ്പോൾ ഇതിൽ ഈ 4 ഇതിൽ ആദ്യത്തെ കുഞ്ഞുങ്ങൾ സപ്ലൈ ഒഴിച്ച് ബാക്കി 3 ആളും ശങ്കരാണ്. അത് തന്നെയാണ്. അതാണോ ഇതിൻ്റെ ലാഭം? അത് തന്നെയെന്ന് വെച്ചാൽ കട്ടിങ് ഇവിടെ ഉണ്ട്. നേരത്തെ ഹോൾസെയിൽ കൊടുത്തോണ്ടിരുന്നതാണ്, ഇപ്പം കട്ടിങ്ങും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം അതിനും കുറച്ച് ചില്ലറ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. വലിയ പബ്ലിസിറ്റി ആക്കാതെ ചെറിയ രീതിയിൽ തന്നെയാണ്. വേസ്റ്റൊക്കെ നമ്മൾ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രോയിലറിൻ്റെ രംഗത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഒരു സാധാരണഗതിയിൽ ഒരു 10 രൂപയ്ക്കാണ് ലാഭം കിട്ടുന്നത്. പക്ഷേ അതിപ്പോൾ ഇറച്ചി വെട്ടി വിൽക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലാഭം കിട്ടും. പക്ഷേ മാർക്കറ്റ് പെട്ടെന്ന് താഴ്ന്നു കഴിഞ്ഞാൽ കുറച്ച് കയ്യിൽ നിന്ന് നഷ്ടവും പോകും. കിട്ടുന്ന സമയത്ത് കിട്ടി കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു പകുതി മാസം നോക്കാം. ഒരു ആറ് മാസം വരെ 5 സെറ്റ് ഇടാൻ പറ്റും. 5 അല്ല, അതിൽ കൂടുതലല്ല. പൂവാലികളില്ലാതെ പിന്നെ എന്തു ഫാം? പറമ്പിൻ്റെ ഒത്ത നടുവിൽ പൈക്കൾക്കായി 1-ാം തരം കൂടാരം തീർത്തു ശങ്കർ. 15 പശുക്കളുണ്ട്. കുട്ടികൾക്കും പ്രത്യേക ഇടമുണ്ട്. ഫുൾ മോണിറ്റർ സംവിധാനത്തിലാണ് മേൽക്കൂര. ഉഷ്ണവായുവോ ഉച്ഛ്വാസവായുവോ എങ്ങും തങ്ങുന്നില്ല. ഫൈബർ കോട്ട ടിൻഷീറ്റുകളിലാണ് മേൽക്കൂര തീർത്തിരിക്കുക. അതിന് തൊട്ടു താഴെ സദാസമയവും കറങ്ങുന്ന പങ്കകളുണ്ട്. വശങ്ങളെങ്ങും മറച്ചിട്ടില്ല. കേരളത്തിലെ ഉയർന്ന ആർദ്രതയിൽ പശുക്കൾ നിൽക്കണമെങ്കിൽ വശങ്ങൾ മറയ്ക്കാൻ പാടില്ല എന്നതാണ് ശങ്കറിൻ്റെ പക്ഷം. നാട്ടിൽ നിന്ന് തന്നെയാണ് പൈക്കളെ എത്തിക്കുക. പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ പൈക്കളെ കൊണ്ടുവരുന്നുണ്ട്. നല്ല പൈക്കളെ കണ്ടാൽ ശങ്കറിനറിയാം. തുടുത്ത പാൽ ഞരമ്പും അകിടിലെ കാമ്പുകളുടെ വിന്യാസവും ഒക്കെ നോക്കിയാണ് പൈക്കളെ വാങ്ങാറ്. നാട്ടിനിണങ്ങിയ സുനന്ദിനി പൈക്കളും ജേഴ്സി പൈക്കളുമാണ് ഏറെ. പാൽ പൂർണ്ണമായും പ്രാദേശിക വിൽപ്പന മാത്രമല്ല സംഘത്തിലും നൽകുന്നുണ്ട്. പൈക്കൾക്ക് നിൽക്കാൻ ഉറച്ച കോൺക്രീറ്റ് തറകളുണ്ട്. കുളമ്പ് കേടുകൂടാതെ നിൽക്കുവാനായി റബ്ബർ മാറ്റുകളും. ആവശ്യത്തിലേറെ പച്ചപ്പുല്ലുള്ള തോട്ടങ്ങൾ ശങ്കരനുണ്ട്. കോംഗോ സിഗ്നലാണ് പ്രധാന ഇനം. ഓരോ 45-ാം പക്കവും പുല്ല് കൊയ്തെടുക്കാം. അനുബന്ധ മേഖലയായ പുൽകൃഷി വികസിച്ചെങ്കിൽ മാത്രമേ ക്ഷീരമേഖലയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ശങ്കരൻ അറിയാം.
പൈക്കൾക്ക് വെള്ളം കുടിക്കുവാൻ ഓട്ടോമാറ്റിക് ഡ്രിങ്കറുകളുണ്ട്. സ്വയം നിയന്ത്രിത പാനപാത്രങ്ങളിലൂടെ ആവോളം വെള്ളം ഇഷ്ടമുള്ളപ്പോഴൊക്കെ പൂവാലികൾക്ക് നുകരാം. നടുവിലൂടെ നടക്കാൻ ഒന്നാം തരം നടപ്പാതകളുണ്ട്. രാത്രി തീറ്റ വൈക്കോലാണ്. വളം മുറുകുവാനും പാൽക്കൊഴുപ്പ് വർദ്ധിക്കുവാനും വൈക്കോൽ സഹായിക്കും. തീറ്റയ്ക്കുമുണ്ട് ചില അളവുകൾ. ലിറ്റർ പാലിന് 400 ഗ്രാം എന്ന രീതിയിലാണ് സാന്ദ്രീകൃത തീറ്റ. ചെന പശുക്കൾക്കും അല്ലാത്തവയ്ക്കും 2 കിലോ തീറ്റ ദിനവുമുണ്ട്. സുസ്ഥിരമായൊരു വരുമാനം കിട്ടുന്നത് ബ്രോയിലറിൽ നിന്നാണോ അതേ പശുവിൽ നിന്നാണോ? പശുവിൽ നിന്നാണ് ആദായം ഇപ്പോഴെനിക്ക് കറക്റ്റ് കിട്ടുന്നത്. പാലിനാവശ്യക്കാരുണ്ട്? പാലിനാവശ്യക്കാരുണ്ട്. ചാണകം കൊടുക്കുന്നുണ്ട്, പുറത്തും കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ദിവസം എത്ര ലിറ്റർ പാലുണ്ടാവും? ഇപ്പോൾ 130 ലിറ്റർ പാലെടുക്കുന്നുണ്ട്. പാല് പുറത്തുനിന്ന് ആൾക്കാർ എടുക്കാനും വരുന്നുണ്ട്, ബാക്കി വരുന്നത് സൊസൈറ്റിയിലും കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ വിൽപ്പന എങ്ങനെയാണ്? എത്ര രൂപ? ഇവിടെ ചില്ലറ വിൽപ്പന 55, അല്ലാതെ മൊത്തത്തിലെടുക്കുന്നവർക്ക് 50, സൊസൈറ്റിയിൽ 45, ആ രീതിയിലാണ്. പക്ഷേ ഈ പശുവിനെ വളർത്തുന്നവർക്ക് ഈ ഫാം വിട്ട് മറ്റെങ്ങും പോകാൻ കഴിയില്ല? ആ അതില്ല, അതൊരു സ്വാതന്ത്ര്യമില്ല, അങ്ങോട്ടും പോകാനും പറ്റത്തില്ല. ഒരു ദിവസം പോലും രാവിലെ ശങ്കർ എത്ര മണിക്ക് എഴുന്നേക്ക്? എപ്പോഴാണ് ഫാമിൽ വരുന്നത്? ഞാനൊരു 4:30 ആകുമ്പം ഫാമിൽ വരും. വരുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ പശുവിൻ്റെ അടുത്ത് വരുമ്പോൾ? വരുമ്പോൾ ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടേക്കും. പിന്നെ പാല് കറന്ന് അവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് വരുന്ന ആൾക്കാർക്ക് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബാക്കി മൊത്തത്തിലെടുക്കുന്ന ഇവിടെ തന്നെ തൂക്കി കൊടുക്കാറുണ്ട്. ബാക്കി സൊസൈറ്റിയിൽ ഒരു 5:30 ആകുമ്പോൾ 5:30 ആകുമ്പോൾ സൊസൈറ്റി കൊണ്ട് കൊടുക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. 6 മണിയാകുമ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരും. നല്ല പശുക്കളെയൊക്കെ എങ്ങനെ ശേഖരെടുക്കുക? നമ്മളെ കൂടെ ഒരാളുണ്ട്, എനിക്ക് കംപ്ലീറ്റും നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളിനെയും കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ് നല്ല പശുക്കളെ നോക്കിയെടുക്കാൻ. നല്ല പശുക്കളെ കൊണ്ടുവരും. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു 6 മാസം മുമ്പ് ഞാൻ പാലക്കാട് പോയിട്ട് ഒരു 8 പശുവിനെ കൊണ്ടുവന്നായിരുന്നു. അതിന് മുമ്പ് ഈ നമ്മളെ നാടൻ പശുവിനെ തന്നെ ഈ ഭാഗത്തു നിന്ന് തന്നെ, ഈ കരിപ്പുറ ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പറമ്പിൻ്റെ ഒത്ത ഓരത്തായി ഒന്നാം തരം പഴത്തോട്ടമുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടെ നായകൻ. മെക്സിക്കോയിലെ വരണ്ട കാലാവസ്ഥയിലെ ഉരുണ്ട പാറകളിലാണ് ഡ്രാഗൺ ഫ്രൂട്ടുകളുടെ സ്ഥാനം. എന്നാൽ കേരളത്തിൽ ഡ്രാഗൺ ഫ്രൂട്ടുകളുടെ കാലം മഴക്കാലമാണ്. ഇക്കാര്യം ശങ്കറിന് നന്നായി അറിയാം. കള്ളിമുൾച്ചെടി ഇനത്തിൽപ്പെട്ട സസ്യങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഏപ്രിൽ മുതൽ ഒക്ടോബർ മാസം വരെയാണ് ഡ്രാഗന്റെ വിളവെടുപ്പ്. 8 ഇഞ്ച് നീളമുള്ള കാണ്ഡങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നടീൽ വസ്തുക്കൾ. സൗന്ദര്യത്തെ പ്രേമിക്കുന്നവർക്ക് എക്കാലത്തും ഇഷ്ടപ്പെട്ട പഴങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫ്ലേവനോയിഡുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൽ. ഇതൊക്കെയും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തന്നെ. ബീറ്റ സയാനിൻ എന്ന വസ്തുവാണ് പഴങ്ങൾക്ക് നിറം കൊടുക്കുക. ആദ്യകാലത്ത് പച്ച നിറമാകുന്ന പഴങ്ങൾ പിന്നീട് 2 ആഴ്ച കഴിയുന്നതോടെ പൂർണ്ണ വയലറ്റ് നിറമാകും. തൂണുകളിൽ താങ്ങുകാലികൾ കൊടുത്താണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വളർച്ചയ്ക്ക് കർഷകർ സഹായിക്കേണ്ടത്. ഇതിനായി തൂണുകൾ 5 അടി വീതിയിലും 6.5 അടി ഉയരത്തിലും തീർത്തിട്ടുണ്ട് ശങ്കർ. 1.5 അടി താഴ്ചയിലാണ് തൂണുകൾ കുഴിച്ചിട്ടിരിക്കുന്നത്. നല്ല നീർവാർച്ചയുള്ള മണ്ണ് വേണം ഡ്രാഗൺ ഫ്രൂട്ടിന്. അടിവളം നന്നായി ചേർക്കണം. കാലിവളവും കോഴിവളവും ഒരുമിച്ച് ചേർത്താണ് ശങ്കർ ഡ്രാഗൺ ഫ്രൂട്ട് തൈകൾ നടാറ്. 2 ആഴ്ച അങ്ങനെ ഇട്ടാൽ പിന്നീട് വേര് പിടിപ്പിച്ച തൈകൾ അതിലേക്ക് വെക്കുകയാണ് പതിവ്. തൈകൾ ഉടൻ തന്നെ തൂണുകളെ പുടർന്ന് വേരുകൾ ചുറ്റി വളർന്നുകൊള്ളും. ഏരിയൽ റൂട്ട് പ്രൊപ്പഗേഷനാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റേത്. എന്നാൽ വളരുന്നതനുസരിച്ച് കെട്ടിക്കൊടുക്കണം എന്ന പ്രത്യേകതയുണ്ട്. 1 വർഷം കൊണ്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് സസ്യങ്ങൾ ഒരാൾ പൊക്കത്തിൽ വളരും. അപ്പോഴേക്കാണ് അത് വശങ്ങളിലേക്ക് ചായാൻ തുടങ്ങുക. അപ്പോൾ ക്രോസ് ബാറും ടയറിൻ്റെയും പ്രയോഗമുണ്ട്. ക്രോസ് ബാറിന് മുകളിൽ വെച്ചിരിക്കുന്ന ടയറുകളിലൂടെ ഇറങ്ങി വന്ന് കാണ്ഡങ്ങൾ പുറത്തേക്ക് താഴത്തേക്ക് ഭൂമിക്ക് സമാന്തരമായി വളർന്നു തുടങ്ങും. അപ്പോഴേക്കും പൂക്കൾ പൊടിയാൻ സമയമാവും. വർഷാന്ത്യത്തിൽ തന്നെ പൂക്കളാകും. പൂക്കളായാൽ പിന്നീട് 2 ആഴ്ച കൊണ്ട് തന്നെ കായെത്തും. കായെത്തി 4 ആഴ്ചക്കുള്ളിൽ തന്നെ അത് പച്ച നിറത്തിൽ നിന്ന് വയലറ്റ് നിറത്തിലേക്ക് മാറും. 25 മുതൽ 50 ഓളം പഴങ്ങൾ വരെ ഒരു വിളവെടുപ്പിൽ സാധ്യമാണ്. വർഷത്തിൽ 6 മുതൽ 7 വരെ വിളവെടുക്കാൻ കഴിയുന്ന സസ്യമാണ് ഡ്രാഗൺ ഫ്രൂട്ടെന്ന് ശങ്കർ പറയും. ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ അതിലേക്ക് വന്നു? ഡ്രാഗൺ ഫ്രൂട്ട് ഞാനിവിടെ വിൽക്കുന്നത് 200 രൂപ വെച്ചിട്ടാണ്. പുറത്ത് കടകൾക്ക് സപ്ലൈ ചെയ്യുന്ന 180 ആണ്. അല്ലാതെയുള്ള ആൾക്കാർ ഓർഡർ ചെയ്യുന്നതനുസരിച്ചിട്ട് കളറ് വീഴുന്ന സമയത്ത് അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പഴമാണ്? വിശ്വസിക്കാം, നല്ല പഴമാണ്. വലിയ റിസ്ക് ഇല്ലാത്ത ജോലിയുമാണ് അതിൻ്റെ. അത്തരത്തിലുള്ള കേടുകളൊന്നുമില്ല? കേടുകളൊന്നുമില്ല. ആരാണ് ഇതിൻ്റെ യഥാർത്ഥ ആവശ്യക്കാർ?
ആവശ്യം നാട്ടുകാർ തന്നെയാണ് ഇവിടെ കൂടുതലും വന്നിട്ട്. ഓരോ വീട്ടുകാരത് കണ്ടുകൊണ്ട് അങ്ങനെ വന്ന് പറയും, വിളിച്ചിട്ട് പറയും, ഇന്നമാതിരി എനിക്ക് ഇത്ര കിലോ വേണം, റെഡിയാകുമ്പോൾ വിളിച്ച് പറയാൻ പറയും, വിളിച്ച് പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. എനിക്കൊരു സംശയം ഇപ്പോൾ അതല്ല, ഗൾഫിൽ ആട്ടോമൊബൈൽ രംഗത്ത് നിന്നൊരാൾ, ശങ്കരനെ പോലെ ഒരാൾ ഈ നാട്ടിൽ വന്ന് ഇതൊക്കെ പഠിച്ചെങ്ങനെ? നാട്ടിൽ വന്ന് പഠിച്ചതല്ല, ഞാൻ കൊച്ചിലേ മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ കൃഷിയോടുകൂടുള്ള ഒരു താല്പര്യമുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന് കാവനാട് താമസിക്കുന്ന സമയത്ത് വീട്ടിൽ വരുമ്പോഴും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ മമ്മട്ടി എടുത്തുകൊണ്ട് കൃഷിക്കാണ് ഇറങ്ങുന്നത്. അങ്ങനെ നിന്ന് നിന്ന് ഒരു വർഷത്തിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ വന്നു പോകുന്ന ആളാണ് വീട്ടിൽ. അപ്പോൾ അത് ചെയ്ത് ഒരു 30 വർഷത്തിന് മുമ്പ് ഇതിൻ്റെ ആവശ്യം, എപ്പോഴെങ്കിലും വന്ന് നിന്നാൽ ജീവിക്കാനുള്ള ഒരു മാർഗം, പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു താല്പര്യം കൂടെ കൊണ്ട് അന്ന് മേടിച്ചിട്ട വസ്തുവാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ കൃഷി കാണാൻ വരുന്ന ഒരാൾക്ക് ശങ്കർ ഇത്തരം ഉപദേശങ്ങളെ കൊടുക്കും? അത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൃഷിഭവനിൽ നിന്ന് തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അതിനെ പറ്റിയൊക്കെ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വരുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശങ്കറിൻ്റെ ഒരു ആഗ്രഹം ഇനി പ്രത്യേകിച്ച് അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും വഴങ്ങാത്ത ഒരു കൃഷി, അല്ലെങ്കിൽ ലോകത്ത് അറിയപ്പെടുന്ന ഒരു കൃഷി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുക, വെറൈറ്റി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അതിപ്പം ഓരോന്ന് ഇപ്പം കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്തിട്ട് അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും ഓട്ടോമൊബൈൽ രംഗത്ത് നിൽക്കുന്നതിനേക്കാൾ സംതൃപ്തി ഇപ്പോൾ ഉണ്ട്? സംതൃപ്തി ഉണ്ട്. സ്വന്തം വീട്ടിൽ, സ്വന്തം നാട്ടിൽ, സ്വന്തം മണ്ണിൽ, സ്വന്തം മണ്ണിൽ. ഇതുപോലെ ഇപ്പോൾ നമ്മുടെ ഈ അഭിമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാസി മലയാളികൾക്ക് ഇനി ഗൾഫിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണോ കൃഷി? താല്പര്യമുള്ളവർക്ക് പറ്റത്തുള്ളൂ, താല്പര്യം ഇല്ലാത്തവർ ഇതിൻ്റെ പുറത്ത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു കാര്യവും നടക്കാറില്ല. അപ്പോൾ അന്ന് ഗൾഫിലുണ്ടായിരുന്ന കൂട്ടുകാർക്കൊക്കെ അറിയോ ഇന്ന് ശങ്കർ ഇതാന്ന്? ആ, മിക്കവാറും ആൾക്കാർക്ക് അറിയാം. കമ്പനിയിൽ മുതലാളിക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്. അവരൊക്കെ എന്തോ പറയാറ്? അവർ വന്ന് കാണണമെന്നും പറഞ്ഞ് നിൽക്കുന്നു. എന്തായാലും വലിയ സന്തോഷമുണ്ട്. 3 പതിറ്റാണ്ട് നീണ്ട പ്രവാസ ജീവിതത്തിലൊടുവിൽ ആട്ടോമൊബൈൽ രംഗത്ത് നിന്ന് താങ്കൾ ഇവിടെ വന്ന് കേരളത്തിലെ മണ്ണിൽ പച്ചപ്പ് തീർത്ത് അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണെന്ന് അറിയുന്നതിൽ, അത് ചിത്രീകരിക്കാൻ ഭാഗ്യമുണ്ടായാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വലിയ നന്ദി. താങ്ക് യു. മണ്ണിൽ വേർപ്പുനീർ വീണാൽ അത് പൊന്നും കൊണ്ടേ ഉയരൂ, അതാണ് ശങ്കരൻ്റെ കൃഷിവേലകൾ. നേരം സൗവർണിക ഫാമിനായി ഭാവങ്ങൾ.